നമസ്കാരം. മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ദിവസവും കള്ളം പറയുന്ന ഒരാൾ, അദ്ദേഹത്തിന് പക്ഷേ ഒന്നും പ്രത്യേകിച്ച് തോന്നുകയില്ല. പക്ഷെ ഒരു ദിവസം അദ്ദേഹം തന്നെ മറന്നുപോകും താൻ ആരാണ് എന്ന്. ഇതൊരു ലോകപ്രശസ്തമായ വാചകമാണ്. ഒരു മലയാള സിനിമയിലെ ഡയലോഗ് പോലെ, താനാരാണ് എന്ന് തനിക്കറിയില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്ക് താനാരാണെന്ന്. ഒരിക്കൽ പിണറായി വിജയൻ്റെതായി ചില വാചകങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നു. ആ പാൻറ്റും ഷർട്ടും ഇട്ട് നടക്കുന്നയാൾ ഞാനല്ല, അതാരോ ഫേക്കായി ഫോട്ടോ സൃഷ്ടിച്ചതാണ്. എന്നെ ഇല്ലാതാക്കാൻ എൻ്റെ ശത്രുക്കൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. വലതുപക്ഷ മാധ്യമങ്ങൾ കള്ളങ്ങൾ പ്രചരിപ്പിക്കും. എനിക്ക് ചുറ്റും പരക്കുന്നത് പച്ചക്കള്ളമാണ്. ഏറ്റവും ഒടുവിൽ ഒരു സംസ്ഥാനത്തിൻ്റെ മുഖ്യമന്ത്രി നിയമസഭയിൽ വെച്ച് വിളിച്ചു പറയുന്നു താൻ സ്വപ്നയെ കണ്ടിട്ടില്ല എന്ന്. സ്വപ്നയെ കാണുകയല്ല, അവർക്ക് വേണ്ടി ഒന്നും ചെയ്തു കൊടുത്തിട്ടില്ല, സ്വപ്നയെ തനിക്ക് അറിയില്ല എന്ന് വരെ പറഞ്ഞു വെക്കുന്ന പിണറായി വിജയൻ. ഈ തട്ടിവിടലിന് തൊട്ടു പിന്നാലെ കേരളത്തിലെ റോഡുകൾ ന്യൂയോർക്കിനേക്കാൾ മെച്ചമാണ് എന്ന് പച്ചക്കള്ള പറയുന്ന മുഖ്യമന്ത്രി, എങ്ങനെയാണ് ഇങ്ങനെ തള്ളിമറിക്കാൻ കഴിയുന്നത് എന്ന് ചിന്തിക്കുന്നതിന് മുൻപേ അടുത്ത തള്ള്. കേരളം കടക്കണിയിലെയല്ല, നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ പണമുണ്ട്. എന്ത് വികസനത്തിനും പണത്തിന് കുറവില്ല എന്ന് ഒരു വശത്ത് തള്ളുന്ന പിണറായി വിജയൻ, 136,000 തൊഴിൽ സംരംഭങ്ങൾ ഒരു വർഷം കൊണ്ട് കേരളത്തിലുണ്ടായി എന്ന് തള്ളുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇതൊക്കെ പച്ചക്കള്ളമാണോ എന്ന് പരസ്പരം ചോദിച്ചാൽ നമ്മൾ പോലും മിഴിച്ചു പോകും. കാരണം പറയുന്നത് ഉത്തരവാദിത്തപ്പെട്ട ഒരു മുഖ്യമന്ത്രിയാണ്. അടുത്ത 4 വർഷത്തിനുള്ളിൽ കേരളത്തിൽ 20 ലക്ഷം തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കും എന്ന് പച്ചക്കള്ളം പറയുന്ന മുഖ്യമന്ത്രി, കേരളം ഒന്നാമതാണ് എന്ന് പച്ചക്കള്ളം വിളിച്ചു പറയുന്ന പിണറായി വിജയൻ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുൻപിറക്കിയ പ്രകടന പത്രികയിൽ പറഞ്ഞതൊന്നും പച്ചക്കള്ളമല്ലേ എന്ന് ചോദിക്കുന്ന ജനങ്ങൾ, ഇവിടെ കള്ളമേത് സത്യമേത് എന്ന് തിരിച്ചറിയാൻ കഴിയാതെ നിൽക്കുന്ന ഒരു ജനതയാണ് നമുക്ക് മുന്നിൽ കാണുന്നത്. കഴിഞ്ഞ പിണറായി വിജയൻ സർക്കാരിൻ്റെ കാലഘട്ടത്തിൽ ഇത്തരം എത്രയോ പച്ചത്തള്ളുകൾ നമ്മൾ കേട്ടു. ഒടുവിൽ കിറ്ററിഞ്ഞ് വോട്ട് വാങ്ങി വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ ഈ പച്ചക്കള്ളങ്ങൾ തുടരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ചില കുറിപ്പുകൾ വരുന്നത്, അത് താനല്ല ഏതോ പിണറായി വിജയനാണ് എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ വാക്കുകൾ. മുഖ്യമന്ത്രി ഇത് താനല്ല എന്ന് പറഞ്ഞാലും ചില സൈബർ സഖാക്കൾ അത് സമൂഹ മാധ്യമങ്ങളിൽ കൊണ്ടാടും. ഈ പച്ചക്കള്ളങ്ങൾ തന്നെയാണ് ചില സഖാക്കൾ തങ്ങളുടെ കവചങ്ങളായി ഉപയോഗിക്കുന്നതും. ഇതൊരു ഗീബൽസ്യൻ തന്ത്രമാണ്. ഒരു കള്ളം അത് പലവട്ടം ആവർത്തിക്കുക, ക്രമേണ അത് സത്യമായി മറ്റു പലർക്കും തോന്നും. ബ്രണ്ണൻ കോളേജിലെ പഠനവും ഊരിപ്പിടിച്ച വാളുകളുടെ ചരിത്രവുമൊക്കെ നമ്മൾ കേട്ടതാണ്. അത് കള്ളമാണോ സത്യമാണോ എന്ന് തിരിച്ചറിയുന്നതിന് മുൻപ് കെ സുധാകരൻ പിണറായി വിജയനെ പരിഹസിക്കുന്ന കാഴ്ചയും നമ്മൾ കേട്ടു. എങ്കിലും കേരളത്തിലെ കുറേയേറെ ജനങ്ങൾ ഇതൊക്കെ വിശ്വസിച്ചു. ഊരിപ്പിടിച്ച വാളുകൾ മാത്രമല്ല, ഇരട്ട ചെങ്കുള്ള പിണറായി വിജയനെയും ചിലർ വിശ്വസിച്ചു. അനിഷ്ടമായ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ പൊട്ടിത്തെറിക്കുന്ന മുഖ്യമന്ത്രിയെ നമ്മൾ പലപ്പോഴും കാണാറുണ്ട്. വീട്ടിലിരിക്കുന്നവരെ, പ്രത്യേകിച്ച് കുടുംബത്തിലുള്ളവരെ, പ്രത്യേകിച്ച് ഭാര്യയെ മകളെ ആരോപണമുന്നിൽ നിർത്തുമ്പോൾ അവർക്കെതിരെ പൊട്ടിത്തെറിക്കുന്ന മുഖ്യമന്ത്രി, PT തോമസിനെതിരെയും മാത്യു കുഴൽനാടനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ പൊട്ടിത്തെറിച്ചത് രൂക്ഷമായ ആക്രമണങ്ങളോടെ. ചെറ്റത്തരം എന്നല്ല, ഏത് വാക്കും നിയമസഭയിൽ ഉപയോഗിക്കാനുള്ള ലൈസൻസ് പിണറായി വിജയനുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ പ്രവർത്തനം ആരംഭിച്ച അന്ന് മുതൽ ഇത്തരം പച്ചക്കള്ളങ്ങൾ തട്ടിവിടുന്നത് നേതാക്കളുടെ ശീലമാണ്. പല വിഷയങ്ങളിൽ നിന്ന് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ അവർ ഉപയോഗിക്കുന്നത് ഇത്തരം കള്ളപ്രചരണങ്ങൾ തന്നെ. അതുകൊണ്ട് തന്നെയാണ് ഏറ്റവും ഒടുവിൽ പച്ചയ്ക്ക് പിണറായി വിജയൻ നിയമസഭയിൽ വെച്ച് പ്രഖ്യാപിച്ചത് താൻ സ്വപ്നയുമൊത്ത് ക്ലിഫ് ഹൗസിൽ കൂടിക്കാഴ്ച നടത്തിയിട്ടില്ല എന്ന്. എന്നാൽ സ്വപ്ന സുരേഷിൻ്റെ വെല്ലുവിളിക്ക് മുന്നിൽ വിറങ്ങലിച്ചു നിൽക്കുന്ന പിണറായി വിജയനെ തൊട്ടു പിന്നാലെ നമ്മൾ കണ്ടു. ധൈര്യമുണ്ടെങ്കിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ എനിക്കെതിരെ കേസ് കൊടുക്കൂ, എൻ്റെ കയ്യിൽ തെളിവുണ്ട്, ക്ലിഫ് ഹൗസിൽ ഞാൻ വന്ന ദിവസങ്ങളുടെ മുഴുവൻ വിവരങ്ങളും ഞാൻ പുറത്തുവിടാം. മുഖ്യമന്ത്രിക്ക് ആ ദിവസങ്ങളിലെ CCTV ദൃശ്യങ്ങൾ ജനങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കാൻ ത്രാണിയുണ്ടോ എന്ന് ചോദിക്കുന്ന സ്വപ്ന സുരേഷ്, ഇത് രാത്രിയല്ല പകലാണ് എന്ന് അണികളോട് ചൂണ്ടിക്കാട്ടി പകലിൻ്റെ മഹത്വത്തെക്കുറിച്ച് പ്രസംഗിച്ചാലും ചിലർ കൈയടിക്കും. അതൊക്കെ തന്നെയാണ് ഇത്തരം നേതാക്കളുടെ വളർച്ചയ്ക്ക് പിന്നിലെ ഊർജവും. തനിക്കെതിരെ പത്രവാർത്തകൾ വരുമ്പോൾ പിണറായി വിജയൻ പറയും തലസ്ഥാനത്തൊരു മീഡിയ സിൻഡിക്കേറ്റ് പ്രവർത്തിക്കുന്നുവെന്ന്, ആ മീഡിയ സിൻഡിക്കേറ്റിൽ തനിക്കെതിരെ വാർത്തകൾ ഉൽപ്പാദിപ്പിക്കുന്നു എന്ന ക്യാപ്സ്യൂളും പുറത്തിറക്കും.
ഇത്തരം ഗീബൽസിൻ നുണകൾ തന്നെയാണ് എ കെ ജി സെൻട്രലിൽ നിന്ന് പുറത്തിറങ്ങുന്ന ക്യാപ്സ്യൂളുകൾക്ക് പിന്നിലും. എതിരാളികളെ പരനാറിയെന്ന് വിളിക്കാനോ നികൃഷ്ടജീവി എന്ന് വിളിക്കാനോ മനസ്സിൽ യാതൊരുവിധ ചളുപ്പമില്ലാത്തതും ഇത്തരം തട്ടലുകൾ കൊണ്ട് തന്നെ. പിണറായി വിജയൻ എന്ന വ്യക്തിയെ വിലയിരുത്തുമ്പോൾ പച്ചക്കള്ളങ്ങൾ പറയാൻ യാതൊരുവിധ മടിയുമില്ലാത്ത ഒരു വ്യക്തിയായി തന്നെ നമ്മൾ കാണണം. അതാണ് ആ നേതാവിൻ്റെ ശക്തി. നേർക്കുനേർ നിന്ന് പോരടിക്കുന്ന ശത്രുവിൻ്റെ മുഖത്ത് നോക്കി നിങ്ങൾ പറയുന്നത് പച്ചക്കള്ളമാണ്, മിണ്ടാതിരിക്കുക എന്ന് പറയുമ്പോൾ ഒരു സാധാരണ ശത്രു നിശബ്ദനാകും. അതുതന്നെയാണ് ഇപ്പോൾ കേരള നിയമസഭയിൽ സംഭവിക്കുന്നതും. മിനിങ്ങാന്ന് മാത്യു കുഴൽ നാടൻ അടിയന്തര പ്രമേയം അവതരിപ്പിച്ച് ഉഗ്രരൂപിയായി അവതരിച്ചു. അതിന് തൊട്ടു പിന്നാലെ പിണറായി വിജയൻ പറഞ്ഞ പച്ചക്കള്ളം പൊളിച്ചടുക്കി സ്വപ്ന സുരേഷിൻ്റെ രംഗപ്രവേശനം. ഇന്നലെ പുറത്തിറങ്ങിയ ചാറ്റുകളിൽ ഒരു കാര്യം വ്യക്തമാണ്. മുഖ്യമന്ത്രിയും സി എം രവീന്ദ്രനുമായി സ്വപ്ന സുരേഷിനുള്ള ബന്ധത്തിൻ്റെ ആഴവും പരപ്പുമൊക്കെ വ്യക്തമാക്കുന്ന വാട്സാപ്പ് ചാറ്റുകളാണ് ഇന്നലെ പുറത്തു വന്നത്. എന്തിനേറെ കേരള ഭരണം നിയന്ത്രിക്കുന്ന യൂസഫ് അലിയെക്കുറിച്ചുള്ള പരാമർശങ്ങളും ആ ചാറ്റിലുണ്ടായിരുന്നു. എന്നിട്ടും പ്രതിപക്ഷം ഇന്നലെ ഈ വിഷയം കൊണ്ടാടിയില്ല. കേരളത്തിലെ ഭരണപക്ഷത്തെ ആക്രമിക്കാൻ കിട്ടിയ ഏറ്റവും നല്ല ആയുധമായിരുന്നു ഇന്നലെ പ്രതിപക്ഷത്തിൻ്റെ കയ്യിൽ വന്നു ചേർന്നത്. മിനിങ്ങാന്ന് നിയമസഭ ഇളക്കി മറിച്ച പ്രതിപക്ഷം പക്ഷേ ഇന്നലെ തങ്ങളുടെ കടമ മറന്നു. ഇതുതന്നെയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ വിജയത്തിന് പിന്നിലെ രഹസ്യവും. പച്ചക്കള്ളം തട്ടിവിട്ട് എതിരാളിയുടെ നാവടപ്പിക്കുന്ന രംഗം. ചുരുക്കത്തിൽ എതിരാളി പോലും പരിഭ്രമിക്കും തങ്ങൾ പറയുന്നതിൽ എന്തെങ്കിലും അപാകതയുണ്ടോ എന്ന്. നിങ്ങൾ പറയുന്നത് പച്ചക്കള്ളമാണ്, ഞാൻ പറയുന്നത് മാത്രമേ സത്യമുള്ളൂ എന്ന മട്ടിൽ ചില പ്രസ്താവനകൾ. ലോകത്തിലെ അതിക്രൂര കുറ്റവാളികളുടെ മനഃശാസ്ത്രമെടുത്താൽ ഇത്തരം ചില സമീപനങ്ങൾ അതിൽ ദൃശ്യമാണ്. മനഃശാസ്ത്രജ്ഞരും അന്വേഷണ വിദഗ്ധരുമൊക്കെ ഇക്കാര്യങ്ങൾ സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. പഠിച്ച കുറ്റവാളി, പഠിച്ച കള്ളൻ ഒരിക്കലും സത്യം പറയില്ല. പോലീസിന് മുന്നിലും കോടതിക്ക് മുന്നിലും ജനങ്ങളുടെ മുന്നിലും കുടുംബത്തിന് മുന്നിലും അയാൾ ഒരിക്കലും സത്യം പറയില്ല. അതുകൊണ്ട് തന്നെ അയാൾ പറയുന്നത് കള്ളമാണ് എന്ന് വിശ്വസിക്കുക മറ്റുള്ളവർക്ക് പ്രയാസം. പലപ്പോഴും ഇത്തരം കള്ളങ്ങൾ ഊന്നിപ്പറയുന്നവരുടെ വിജയം മറ്റൊന്നാണ്. ഇതാണോ പിണറായി വിജയൻ്റെ തന്ത്രം എന്ന് നമ്മൾ സംശയിച്ചു പോകും ഇക്കഴിഞ്ഞ ദിവസങ്ങളിലെ ആ പെർഫോമൻസ് നോക്കി വിലയിരുത്തുമ്പോൾ. കേരളത്തിലെ മണ്ണൂത്തി വടക്കാഞ്ചേരി 29 കിലോമീറ്റർ റോഡ് ഉയർത്തിക്കാട്ടി ന്യൂയോർക്കിലെ റോഡുകളേക്കാൾ മെച്ചമാണ് കേരളത്തിലെ റോഡുകൾ എന്നുച്ചത്തിൽ പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ, അതിനെ കണ്ടിക്കാൻ പോലും ഈ കേരളത്തിൽ പത്രലേഖകരുമില്ല, പ്രതിപക്ഷ നേതാവോ പ്രതിപക്ഷ അംഗങ്ങളോ ഇല്ല. അതുതന്നെയാണ് ഇത്തരം നേതാക്കളുടെ വിജയവും. ന്യൂയോർക്കിലുള്ള മലയാളികൾക്ക് കേരളത്തിലെ റോഡുകൾ കാണുമ്പോൾ അത്ഭുതം തോന്നുന്നു എന്ന് പിണറായി വിജയൻ്റെ തട്ടിവിടൽ. ഇത് പച്ചക്കള്ളമാണ് എന്ന് പച്ചയ്ക്ക് പറയാൻ എത്ര പേർക്ക് കഴിയും? ഒരുപക്ഷെ കേരളത്തിൻ്റെ ജനസംഖ്യയിൽ ഒരു ചെറിയ വിഭാഗമെങ്കിലും പിണറായി വിജയൻ പറയുന്നത് സത്യമാണോ എന്ന് തെറ്റിദ്ധരിച്ചേക്കാം. ഇതുതന്നെയാണ് ആ നേതാവിൻ്റെ വിജയരഹസ്യം. ഒരുപക്ഷെ സ്വപ്ന സുരേഷ് എന്ന ഇരട്ടച്ചങ്കത്തി രംഗപ്രവേശം ചെയ്തില്ലായിരുന്നു എങ്കിൽ പിണറായി വിജയൻ്റെ ഇത്തരം പച്ചക്കള്ളങ്ങൾ കേരളത്തിൽ വിജയിച്ചേനെ. പിണറായി വിജയൻ്റെ കള്ളങ്ങൾ പൊളിക്കാൻ ത്രാണിയുള്ള മറ്റൊരു നേതാവ് ഇവിടെയില്ല എന്നതാണ് വാസ്തവം. അതിന് ഏത് കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക് മുന്നിലായാലും പിണറായി വിജയൻ പച്ചയ്ക്ക് പറയും. മടിയിൽ കനമില്ലാത്തവന് വഴിയിൽ പേടിക്കേണ്ടതില്ല. അതുകൊണ്ട് തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസി ഉദ്യോഗസ്ഥർക്കെതിരെ കേരള പോലീസ് കേസെടുക്കും. അവർക്കെതിരെ ജുഡീഷ്യൽ കമ്മീഷനെ വെച്ച് അന്വേഷണം നടത്തും. അവർ ചെയ്യുന്നത് അനീതിയാണ് എന്നുച്ചത്തിൽ പറയും. ഏറ്റവും ഒടുവിൽ സ്വപ്ന സുരേഷ് തന്നെ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു, വ്യക്തിപരമായി പല പ്രാവശ്യം ഔദ്യോഗിക വസതിയിൽ പോവുകയും മുഖ്യമന്ത്രിയുമായി ഒറ്റയ്ക്കിരുന്ന് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒറ്റയ്ക്ക് മാത്രമല്ല, പലപ്പോഴും കോൺസുൽ ജനറലുമായും ക്ലിഫ് ഹൗസിൽ താൻ പോയിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഭാര്യയുടെയും മകളുടെയും ആവശ്യങ്ങൾക്ക് വേണ്ടി അവരുമായി താൻ പലവട്ടം കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. അവർക്ക് വേണ്ടി വിദേശ രാജ്യങ്ങൾ സന്ദർശിച്ചിട്ടുണ്ട്. അവരുടെ കച്ചവട താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ പല യാത്രകൾ താൻ ചെയ്തിട്ടുണ്ട്. ആ കുടുംബത്തിനായി താൻ ഒരുപാട് ബിസിനസ് ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. മുഖ്യമന്ത്രിയും ഭാര്യയും മകളും മകനുമെല്ലാം ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ഇതെല്ലാം. എന്നിട്ടും എന്നെ അറിഞ്ഞുകൂടാ എന്ന് സംസാരിച്ചിരിക്കുന്നു മുഖ്യമന്ത്രി. ഞാൻ മുഖ്യമന്ത്രിയെ വെല്ലുവിളിക്കുന്നു എന്ന് പറയുന്ന സ്വപ്ന സുരേഷ്, പക്ഷേ അവിടെ മുഖ്യൻ പാലിക്കുന്നത് മൗനമാണ്. ഏതെങ്കിലും പ്രതിപക്ഷാംഗം ഇക്കാര്യം ഊന്നിപ്പറഞ്ഞാൽ മുഖ്യമന്ത്രി അവർക്കെതിരെ പൊട്ടിത്തെറിക്കും. അതുകൊണ്ട് തന്നെ മാധ്യമങ്ങൾക്ക് പോലും മുഖ്യമന്ത്രിയുടെ വാക്കുകളെ ഭയമാണ്. ഒരു കള്ളം 100 ആവർത്തി ആവർത്തിച്ചുകൊണ്ട് പിണറായി വിജയൻ എന്ന നേതാവ് ജയിക്കുന്ന കാഴ്ച. ന്യൂസ് ഡെസ്ക് മലയാളി വാർത്ത ഇൻസൈഡ്.